ഇത് കോഫി നല്ല പതമുള്ള നമ്മൾ ശരിക്കും നമ്മൾ എന്താ പറയുക ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കണ അതിൻ്റെ സെയിം എഫക്റ്റാണ് ഉണ്ടാവും. അപ്പോൾ രാവിലെ കുറച്ച് മെനക്കെട് കാണുമ്പോൾ തോന്നുന്നു ഫസ്റ്റ് ടൈം ചെയ്യുന്നതിനുണ്ട്. പക്ഷെ അല്ലാണ്ട് വൺസ് അതിൽ ആ മറ്റേ കോഫി പൗഡർ വെച്ചിട്ട് കോഫി പൗഡർ വെച്ചിട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇത്ര പണിയില്ല. കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം. പക്ഷേ ഭയങ്കര എളുപ്പമാണ്, നല്ല പതമുള്ള. ഇതിൽ പഞ്ചസാര ഇടാണ്ട് കുടിക്കാം, അല്ലെങ്കിൽ പഞ്ചസാര ഇതിന് മുകളിൽ ആഡ് ചെയ്തിട്ടും നമ്മൾ റെസ്റ്റോറൻറ്റൊക്കെ പോകുമ്പോൾ നമ്മൾ എക്സ്ട്രാ ഇത് വെക്കും, ഷുഗർ വെക്കില്ലേ, അതേപോലെ വെച്ചിട്ട് നല്ല അടിപൊളി കോഫി കുടിക്കാം. കോഫി ലവേഴ്സിന് വേർത്ത് ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ മോർണിംഗ് ഇങ്ങനെയാണ് സ്റ്റാർട്ട് ആവുന്നത്. അപ്പം ഈ ഒരു കോഫി മെഷീനിലാണ് നമ്മൾ കോഫി ഉണ്ടാക്കിയത്. അഗാരോ എന്നാണ് ഈ ഒരു മെഷീൻ്റെ പേര്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് വെള്ളം നിറയ്ക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഇതിൽ നമ്മൾ വെള്ളം നിറച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത്. എൻ്റെ ഓൾറെഡി വെള്ളം ഉണ്ട്, ഞാനിപ്പം എൻ്റെ ഹാളിലേക്ക് കൊണ്ടുവച്ചതാണ് നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനൊരു ലിഡ് ഉണ്ട്, അത് ക്ലോസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ വെള്ളം നമുക്ക് ഒഴിവാക്കാനും പറ്റും കേട്ടോ. ഇതിലാണ് നമ്മൾ നമ്മുടെ കോഫി ബീൻസ് വേണമെങ്കിൽ നന്നായിട്ട് പൊടിച്ചിട്ട് നമുക്കിതിൽ വെക്കാം. ഇല്ല വെച്ചിട്ടുണ്ടെങ്കിൽ അധികം തരിയില്ലാണ്ടുള്ള കോഫി ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. അപ്പം ഇതിലാണ് നമ്മൾ വെച്ച് നമുക്ക് ഈ സ്പൂൺ ഇതിന് കൂടെ ഉണ്ടാവുന്നതാണ്. ഇത് വെച്ചിട്ട് കോഫി നിറച്ചതിന് ശേഷം ഇതാണ് സ്പൂൺ കേട്ടോ, ആ ഒരു സ്പൂണ് വരുന്നത്. ഇതിൽ നിറച്ച് വേണമെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി വെച്ചാൽ മതി. ഇതിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതിനെ കറക്റ്റ് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇത് കറക്റ്റ് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിന്നോളും. നിറച്ചും വേണമെന്നില്ല, നമുക്ക് എത്രയാണോ കോഫി ഇടേണ്ടത് അത്രയും വെച്ചാൽ മതി. അപ്പം ഞാൻ നിറച്ചും വെക്കുന്നില്ല, എനിക്ക് ഒരു ദിവസം 2 നേരമൊക്കെ കുടിക്കാനുള്ളതോ അല്ലെങ്കിൽ 2 ദിവസമൊക്കെ കുടിക്കാനുള്ളതേ ഞാൻ വെക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്ലഗ് കണക്ട് ചെയ്യുക, കാരണം ഇത് കറണ്ടിലാണല്ലോ ഇതാവുന്നത്. അതിനുശേഷം ഇത് ഓൺ ആക്കുക. ഇത് ഓൺ ആക്കുന്ന സമയത്ത് ഇതിന് ടെമ്പറേച്ചർ ഇങ്ങനെ നമുക്ക് നീങ്ങുന്നത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് ഓൺ ആവുന്ന സമയത്ത് ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും, ആ ഗ്രീൻ കളറ്. അപ്പം ഇതിൻ്റെ ഒരു ടെമ്പറേച്ചർ ഉണ്ട്, അതായത് ഇതിൻ്റെ ഒരു കോഫീൻ്റെ ഒരു സിമ്പിൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി, സൈൻ ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിങ്ങനെ ചൂടാവുന്നതിനനുസരിച്ചിട്ട് ഇത് ഇങ്ങനെ നീങ്ങിയിട്ട് ആ കോഫീൻ്റെ പോർഷനിൽ വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. കാരണം അതിൻ്റെ ടെമ്പറേച്ചറിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ചൂട് വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, ആ വെള്ളം ചൂടാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടെമ്പറേച്ചർ. അപ്പം കറക്റ്റ് ടെമ്പറേച്ചറിൽ എത്തുന്ന സമയത്ത് ഈ ബ്ലിങ്ക് ചെയ്യുന്നത്, ഈ ഗ്രീൻ കളറിൽ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നുണ്ടല്ലോ ലൈറ്റ്, അത് നിൽക്കും. ആ നിൽക്കുന്നതാണ് കറക്റ്റ് ടൈം എന്ന് പറയുന്നത്. കറക്റ്റ് ടൈമിൽ നമുക്ക് വെള്ളം ചൂടായി കറക്റ്റ് ടെമ്പറേച്ചറിൽ എത്തി എന്നുള്ളതിനാണ് കാണിക്കുന്നത് കേട്ടോ. ഞാനിവിടെ നല്ല ക്രീം കോഫിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്, കാപ്പുച്ചിനോ പോലെയുള്ളതാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പം ഞാൻ അതാണ് കാണിക്കുന്നത്. അപ്പം കറക്റ്റ് നമ്മുടെ ടെമ്പറേച്ചർ ആയപ്പം ഗ്രീൻ ലൈറ്റ് കത്തി, അതായത് ബ്ലിങ്ക് ചെയ്യുന്നത് നിന്നു. അതാണ് ഇതിൻ്റെ കറക്റ്റ് ടെമ്പറേച്ചർ. ഓക്കെ, സെറ്റ് അല്ലേ? എന്നിട്ട് നമുക്കിത് ആയതിനു ശേഷം നമുക്കുണ്ടല്ലോ ഇതിൻ്റെ ഇത് ആക്കുമ്പം ഇത്തിരി വെള്ളം ഒഴിവാക്കുക. എന്നിട്ട് അപ്പം തന്നെ ഇത് തുടച്ച് ക്ലീൻ ആക്കണം കേട്ടോ. ചൂട് വെള്ളമാണ് വരിക. ഫസ്റ്റത്തെ വെള്ളം ഒന്ന് പോക്കുക, അത്രയേ ഉള്ളൂ. ഫസ്റ്റ് ഇനീഷ്യലി വരുന്നത് ആ ട്യൂബിൽ നിന്ന് വരുന്നത്, എന്നിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ് നമ്മളിപ്പം ചെയ്തിട്ടുള്ളത്. അടുത്തത് നമ്മൾ കോഫി ആക്കി വെച്ചില്ലേ, അത് ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഓപ്ഷൻ ഉണ്ട് ലോക്ക് ചെയ്യാന്നുള്ളത്. അപ്പോൾ എനിക്ക് ഒറ്റ കൈ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ഇത് ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ലോക്കിൻ്റെ അവിടെ നിന്ന് ഈ ഹാൻഡിൽ സ്ട്രെയിറ്റ് വരുന്നതാണ് ലോക്കായി എന്നുള്ളതിൻ്റെ സിമ്പിൾ. എന്നിട്ട് നമ്മൾ ഏത് എന്താ പറയുക കപ്പിലേക്കാണോ നമുക്ക് കോഫി എടുക്കുന്നത്, ആ കപ്പ് താഴെ വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ആ കപ്പിൻ്റെ സിമ്പിൾ ഉണ്ടല്ലോ, അത് പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനെ കോഫി എത്ര നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് വേണോ അതിനനുസരിച്ചിട്ട് കോഫി ഇങ്ങനെ ബ്രൂ ചെയ്തിട്ട് വരും, നമുക്ക് കിട്ടും. അപ്പം നിങ്ങൾക്ക് എത്രയാണോ കോഫി വേണ്ടത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു കപ്പിൻ്റെ സിമ്പിൾ ഉണ്ടല്ലോ, അത് പ്രസ് ചെയ്താൽ ഇത് നിൽക്കും. ആ ബ്രൂ ചെയ്ത് വരുന്ന കോഫീൻ്റെ കോൺസെൻട്രേഷൻ നിന്നിട്ട് നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അത്ര എടുക്കുക. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഫോം ക്രിയേറ്റ്, അതായത് പാലിൽ ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ ടെമ്പറേച്ചർ ഇവിടെയാണ് ഉള്ളത്. അതിനുശേഷം ഈ കപ്പിന് തൊട്ട് താഴെയുള്ള സിമ്പിളില്ലേ, അത് ഇനി നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത നമുക്ക് ഈ ഫോം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ ഈ സൈഡിൽ ഒരു ഇതുണ്ട്, അത് നമുക്ക് എന്തൊക്കെ കൂട്ടി വെക്കാൻ വേണ്ടി പറ്റും. എന്നിട്ട് നമ്മൾ വീണ്ടും ആ
കപ്പിൻ്റെ തൊട്ട് താഴെയുള്ള സിമ്പിൾ പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പാലെടുക്കുക. പാൽ എപ്പോഴും എടുക്കുമ്പോൾ കുറച്ച് പാലെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം കുറച്ച് പാലെടുത്താലേ ഉള്ളൂ. അപ്പോൾ അതാവുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾക്ക് തൂക്കാനുള്ള ചാൻസ്, തൂവി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം കണ്ടോ, നന്നായിട്ട് ഇത് ഇങ്ങനെ അടിച്ചിട്ട് നല്ല പതയിൽ ഇങ്ങനെ വരും. അതാണ് ശരിക്കും ഈ ക്യാപ്പച്ചിനോ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു കോഫീൻ്റെ മുകളിൽ ഈ ഒരു ഇതുണ്ടാവുമല്ലോ അതിന്. അപ്പം ഇങ്ങനെ ആവുന്ന സമയത്ത് ഇത് തുടച്ചു കൊടുക്കണം. ഇല്ല വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ നിന്നിട്ട് എന്താ പറയുക, ഇതിനുള്ളിൽ ഇങ്ങനെ പറ്റി നിൽക്കാൻ നമുക്ക് പിന്നെ കഴുകാനൊക്കെ പാടായിരിക്കും. അതിനുശേഷം നമ്മൾ ഓൾറെഡി ആക്കി വെച്ച കാപ്പിൻ്റെ അതുണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ ഈ ഫോമും കൂടി നമുക്ക് രണ്ടും കൂടി മിക്സ് ചെയ്യുക. ആ രണ്ടും കൂടി മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല കട്ടിയുള്ള അല്ലെങ്കിൽ നല്ല എന്താ പറയുക കാപ്പച്ചിനോ പോലത്തെ കാപ്പി കുടിക്കാൻ വേണ്ടി പറ്റും. നമ്മൾ നല്ല ഹോട്ടലിൽ പോയിട്ട് ഇത് എനിക്ക് പഞ്ചസാര ഇല്ലാണ്ട് കുടിക്കുന്നത് എനിക്കിഷ്ടമാണ്. ഇല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് ഷുഗർ ആഡ് ചെയ്യാൻ കൂടി പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു കോഫി. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നതാണ്. ഇതിങ്ങനെ കാണുമ്പോൾ ഒരു പ്രോസസ്സ് പാട് പോലെ തോന്നും, പക്ഷേ ഇത് ഭയങ്കര എളുപ്പമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഈ ഒരു കോഫി മെഷീന് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ആമസോണിൽ അവൈലബിൾ ആണ്. ഈ ഒരു ബ്രാൻഡും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു വീഡിയോയിൽ വലിയ പ്രിപ്പറേഷനൊന്നും ഇല്ലാണ്ട് എങ്ങനെയാണുള്ള ആ കൊല്ലത്തിൽ തന്നെ ഞാൻ സംസാരിക്കുകയാണ്. അപ്പം നാനോപ്ലാസ്റ്റിയ, ഞാൻ എൻ്റെ ഹെയറിൽ ചെയ്തതാണ് നാനോപ്ലാസ്റ്റിയ. അതെന്ന് പറയുന്നത് ശരിക്കും നിങ്ങളെ ഹെയറിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഹെയർ ഫോൾ ഉണ്ടെങ്കിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ചെയ്യുന്നതാണ്. അതിനോടൊപ്പം വരുന്ന ഒരു കാര്യമാണ് ഈ ഹെയർ സ്ട്രെയിറ്റ് ആവുക എന്നുള്ളത്. ഇതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് ആണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോണത്. ഫസ്റ്റ് പോയി ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശരിക്കും ആലോചിക്കുക, നിങ്ങളെ ഹെയർ സ്ട്രെയിറ്റ് ആയിട്ട് വേണോ വേണ്ടയോ എന്നുള്ളത്. ഞാൻ അവരോട് പറഞ്ഞതായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഹെയർ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വേണ്ട എന്നുള്ളത്. പക്ഷെ ഇത് അയോൺ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ആകും, പക്ഷെ എനിക്ക് അറിയില്ലായിരുന്നു. സത്യത്തിൽ ദാറ്റ് വാസ് മൈ കൊലാബറേഷൻ, അല്ലാണ്ട് ഞാൻ പേ ചെയ്തതല്ല. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ പോയി അപ്പം തന്നെ അവർ ചെയ്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ എക്സാമിൻ ചെയ്തു. അപ്പോൾ എക്സാമിൻ ചെയ്ത സമയത്ത് എൻ്റെ ഹെയർ മുന്നേ, അതായത് കുറച്ച് ദിവസം മുന്നെയാണ് ഞാൻ ഹെയർ കളർ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ കളർ ചെയ്തതിനെ കൊണ്ട് അവർ ബ്ലീച്ച് ചെയ്തിട്ടാണ് ഹെയർ കളർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബ്ലീച്ച്ഡ് ഹെയർ ആയതിനെ കൊണ്ട് തന്നെ പകുതി ബ്ലീച്ച് ചെയ്തിട്ടും പകുതി എൻ്റെ വെർജിൻ ഹെയർ, അതായത് നോർമൽ ഹെയറും ആയതിനെ കൊണ്ട് തന്നെ ഹെയറിൻ്റെ തറ്റത്തൊക്കെ സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഹെയർ കട്ട് ചെയ്തതാണ്, പക്ഷെ എന്നാലും സ്പ്ലിറ്റൻസ് ഉണ്ട് എന്ന് പറഞ്ഞ്. അപ്പം ഇതിന് ഈ നാനോപ്ലാസ്റ്റിക് 2 ടൈപ്പ് ക്രീമാണുള്ളത്, W1 ആൻഡ് W2. അപ്പോൾ W1 എന്ന് പറയുന്നത് നോർമൽ കുഴപ്പമൊന്നുമില്ലാത്ത ഹെയറിന്, W2 എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഹെയറിന് തിക്നെസ് കുറവും സ്ട്രെങ്ത് കുറവും, എൻ്റെത് കുറച്ച് ഫൈൻ ഹെയർ ആണെന്ന് അവർ പറഞ്ഞു. അപ്പോൾ W1 മാത്രം ഇടുകയാണെങ്കിൽ ഹെയർ ഇങ്ങനെ വെയിറ്റ്, ഇത് ചെയ്യുന്ന സമയത്ത് ഹെയറിന് കുറച്ച് വെയിറ്റ് വരും, കുറച്ചും കൂടി സ്ട്രെങ്ത് ആവും. അപ്പോൾ വെയിറ്റ് വരുമ്പോൾ ഇതിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ അതിന് വേണ്ടി W2 കൂടി പ്ലസ് എൻ്റെ വെർജിൻ ഹെയറും കൂടി ഉള്ളത് കൊണ്ടാണ് W1 ഉം W2 കൊടുത്തതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ബ്ലീച്ച് ചെയ്ത ഹെയറും ബ്ലീച്ച് ചെയ്യാത്ത ഹെയറും ഉള്ളതിനെ കൊണ്ടാണ് W1 ആൻഡ് W2 കൊടുത്തിട്ടുള്ളത്. ഈ W1 W2 പറയുന്നത് ഇതിൽ യൂസ് ചെയ്യുന്ന ക്രീമിൻ്റെ പേരുകളാണ്. ഓക്കെ, അതിനുശേഷം അവർ ചെയ്തത് ഈ ക്രീം ആപ്ലിക്കേഷനാണ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഈ ക്രീം അപ്ലൈ ചെയ്യുന്നത് ഇതൊരു കൊളാബറേഷൻ ആയതിനെ കൊണ്ട് തന്നെ ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റ് പറഞ്ഞിട്ടുള്ള ഒരാൾ വന്നിട്ട് അവർക്ക് ക്ലാസ് കൊടുക്കുകയാണ്. അപ്പം എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഇത് ആപ്ലിക്കേഷൻ ഉണ്ടായത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടതാണ്, ഞാനിവിടെ കാണിക്കുന്നുമുണ്ട്. അപ്പം ഈ നന്നായിട്ട് എന്താക്കി ഈ ഹെയറിൽ മൊത്തത്തിൽ എന്താക്കി ഈ ക്രീം അപ്ലൈ ചെയ്തിട്ട് ഇത് റാപ്പ് ചെയ്തിട്ട് വെച്ചത് 1 മണിക്കൂറോളം ഇത് റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ആപ്ലിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം ഈ ഐ തിങ്ക് W1 മുകളിലും താഴത്തേക്ക് W2 കൂടി കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ മുടീൻ്റെ ഇഴകൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യും. ഓക്കെ, അപ്പോൾ അതാണ് പ്രൊസീജിയർ ഉണ്ടായത്. അപ്പം റാപ്പ് ചെയ്ത് വെച്ചു 1 hour കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഒരു 10% ജസ്റ്റ് ഒന്ന് റിൻസ് ചെയ്യും. കുറച്ച് വെള്ളത്തിൽ ഒന്നും കൂടി വെറുതെ ഇങ്ങനെ ചെയ്യും. ഫുള്ളായിട്ട് പോക്കല്ല, ഒരു 10% മാത്രം. ഞാനിതൊക്കെ അവിടെ നിന്ന് അവർ പറയുന്ന കേട്ട് മനസ്സിലാക്കിയ കാര്യമാണ്. ഈ സാധനം ഈ വെള്ളമാക്കി ഇങ്ങനെ ആക്കിയതിന് ശേഷം ഒന്ന് ഡ്രൈ ചെയ്യുന്നുണ്ട്, ഡ്രയർ വെച്ച് ഡ്രൈ ചെയ്തതിന് ശേഷം അവർ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ഹെയറിൽ ഉണ്ടാകും.
അതിനുശേഷം അവർ നല്ലോണം അയോൺ ചെയ്യും. ഈ അയോൺ ചെയ്യുന്നത് ഒരു സ്ട്രാൻഡ്, അതായത് ഒരു സ്ട്രാൻഡല്ല, ഒരു ഇത്ര ഭാഗം എടുത്തിട്ട് അത് എനിക്ക് തോന്നുന്നത് 30 ടൈംസാണ് തോന്നുന്നത് ഹെയറിൽ ഇങ്ങനെ അയോൺ ചെയ്തു. ഈ പ്രൊഡക്റ്റ് ഉണ്ട് നമുക്ക്, ഒരു ട്രീറ്റ്മെൻ്റ് ആണ് ബേസിക്കലി. ഈ അയോൺ ചെയ്യുമ്പോഴാണ് ഈ ഒരു സ്മൂത്തായിട്ടും ഹെയർ ഷൈനി ആയിട്ടും. മിച്ചുവിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈ വീഡിയോ എനിക്ക് ഇടണം എന്നുള്ളതിനെ കൊണ്ടാണ്. അപ്പം ഇതിങ്ങനെ അയോൺ ചെയ്തുകൊണ്ടിരിക്കും. ഈ അയോണിലാണ് ഇത് സ്മൂത്ത് ആവുന്നതും ഷൈനി ആക്കുന്നതും ക്രിസ്പ് ആൻഡ് ക്ലിയർ ഈ സ്ട്രെയിറ്റ് ലുക്ക് തരുന്നതും, വിച്ച് ഐ റിയലി ഡോണ്ട് ലൈക്ക്. എനിക്കിഷ്ടമല്ല ഈ സ്ട്രെയിറ്റ് ലുക്ക്, എൻ്റെ പഴയ മുടിയാണ് എനിക്കിഷ്ടം. പിന്നെ ഇതിൻ്റെ ഒരു ആഫ്റ്റർ കെയർ ആണ് ബാക്കി പറയാനുള്ളത്. ഈ ആഫ്റ്റർ കെയർ എന്ന് പറയുന്നത് സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യുക, കണ്ടീഷണർ യൂസ് ചെയ്യുക, എന്നാൽ മാത്രമേ ഉള്ളൂ ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഹെയർ നമുക്ക് നിലനിന്ന് പോകത്തുള്ളൂ. പിന്നെ പറയുന്നത് 70 ഷാമ്പു വാഷസ്, അതായത് 70 പ്രാവശ്യം ഷാമ്പു യൂസ് ചെയ്ത് കഴുകിയാൽ ഇതിൻ്റെ ഇഫക്റ്റ് പോകും, നോർമൽ ഹെയറിലേക്ക് നമുക്ക് നോർമലായിട്ട് വരും. അതാണ് ഇതിൻ്റെ ആഫ്റ്റർ കെയർ എന്ന് പറയുന്നത്. അടുത്തത് എന്ന് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇതിപ്പോൾ ഞാൻ ചെയ്തിട്ട് എനിക്ക് തോന്നുന്ന ഒരു 2 ആഴ്ചയായി. ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് ഞാൻ കണ്ട എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ചെയ്തതിന് ശേഷം എനിക്ക് ഒരു മുടി, ഒരു ഇഴ മുടി പോലും എനിക്ക് പൊഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇതൊരു ട്രീറ്റ്മെൻറ്റ് ആയതിനെ കൊണ്ട് തന്നെ ഹെയർ ഫോൾ നന്നേ റെഡ്യൂസ് ആകും. അപ്പോൾ എനിക്ക് യൂഷ്വലി ഷാമ്പു ചെയ്ത് കഴിഞ്ഞാൽ, കണ്ടീഷണർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ എനിക്ക് ഒരു കട്ട മുടി എങ്ങനെയാണെങ്കിലും പോകും. മുടി ചീവുന്ന സമയത്ത് ഹെയർ ഫോൾ ഉണ്ടാവും. പക്ഷെ ഇത് ചെയ്തതിന് ശേഷം ഹെയർ ഫോൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞ 2-3 ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഗ്രാജുവലി പിന്നെ എനിക്ക് ഹെയർ ഫോൾ ഉണ്ട്, നോർമൽ ഹെയർ ഫോൾ എങ്ങനെയാണോ അത് ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഇതുവരെ ആയിട്ടും ഹെയർ ഫോളേ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇത് ചെയ്തിട്ടുണ്ടായ ഒരു ഗുണം എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ എനിക്ക് പോരായ്മ അല്ലെങ്കിൽ ഇഷ്ടമില്ലായ്മ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കിങ്ങനെ സ്ട്രെയിറ്റ് ഹെയർ എനിക്ക് ഇഷ്ടമില്ല. ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കും. എൻ്റെ ഹെയർ പറഞ്ഞാൽ കുറച്ച് വേവി ആയിട്ട്, കുറച്ച് നല്ല ബുഷായിട്ട് എൻ്റെ ഫേസിന് നന്നായിട്ട് ചേരുന്നതായിരുന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു. അപ്പം എനിക്ക് ഭയങ്കര സങ്കടവും ദേഷ്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഈ വാഷസ് ആണല്ലോ അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ട് ഇരിക്കുകയായിരുന്നു. കാരണം എൻ്റെ പഴയ മുടിയായിരുന്നു എനിക്കിഷ്ടം. അപ്പോൾ എനിക്ക് ശരിക്കും എനിക്ക് ഒരു സന്തോഷം എന്ന് പറഞ്ഞ സാധനം ഇല്ലായിരുന്നു അത് ചെയ്തതിന് ശേഷം. അപ്പം അവർ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ലുക്ക്, ഈ ഒരു സ്ട്രെയിറ്റ്